friends, Travel Art Idea പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് DJI Osmo Action ക്യാമറയിലെ എക്സ്റ്റേണൽ മൈക്രോഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു അഡാപ്റ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ആ അഡാപ്റ്ററിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇപ്പോൾ Osmo Action ക്യാമറയിൽ നമുക്ക് ഇന്റേണൽ ആണ് സൗണ്ട് റെക്കോർഡ് ആവുന്നത്. എക്സ്റ്റേണൽ ഒന്നും കൊടുക്കാനുള്ള ഓപ്ഷൻ ഇതിനകത്തില്ല. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ Osmo Action ക്യാമറയുടെ ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് മുകളിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഒരു കവറിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ചെറിയൊരു സാധനമാണ്. ഓസ്മോ ആക്ഷൻ ക്യാമറ ഉപയോഗിക്കുന്നവരിൽ നല്ല ഓഡിയോ ക്വാളിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ അഡാപ്റ്റർ വളരെ യൂസ്ഫുൾ ആണ്. ഇത് തുറന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഓസ്മോ ആക്ഷൻ ക്യാമറയിൽ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. ഈ ഒരു USB പോർട്ട് മാത്രമാണ് ഇവിടെ ഉള്ളത്. വേറെ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടില്ല. ഇങ്ങനെ ചെറിയൊരു ബോക്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലൊരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഇത്ര വലിപ്പം കുറഞ്ഞ ഒരു അഡാപ്റ്ററാണ് കേട്ടോ ഇത്. ഇങ്ങനെയാണിത് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു മൈക്ക് ഇന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു USB കേബിൾ കൊടുക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കണം. ഓഫാക്കിയിട്ട് മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ജസ്റ്റ് കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ മൈക്ക് കണക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ മൈക്ക് കണക്ട് ചെയ്തു. ഇനി നമുക്കിത് ഓൺ ചെയ്യണം. ഇപ്പോൾ ഇതിൽ നമ്മുടെ മൈക്ക് കണക്ട് ചെയ്ത ലെവൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൽ സംസാരിക്കുമ്പോൾ ഇതിനകത്ത് ഓഡിയോ ലെവൽ കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ നമ്മൾ എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു ചിഹ്നം വരുന്നത്. ഇതിലിപ്പോൾ ഞാൻ വയർലെസ് മൈക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതിനൊരു ബ്ലോഗിങ് കേസ് ഉണ്ടെങ്കിലാണ് ഇത് നമുക്ക് ഈ റിസീവർ നമുക്ക് ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുക. അങ്ങനെയാകുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ കയ്യിൽ പിടിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഓസ്മോ ആക്ഷൻ ക്യാമറയിലൂടെയുള്ള വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. സൈനോവ ഓഡിയോ അഡാപ്റ്റർ കണക്ട് ചെയ്ത് അതിൽ ഞാനൊരു വയർലെസ് മൈക്ക് കണക്ട് ചെയ്തിട്ടുള്ള അതിലൂടെ കേൾക്കുന്ന ഒരു ഓഡിയോ ആണ് ഇപ്പോൾ കേൾക്കുന്നത്. ഓഡിയോ അഡാപ്റ്റർ കണക്ട് ചെയ്യുന്നതിലൂടെ ഓസ്മോ ആക്ഷൻ ക്യാമറയിൽ നല്ല ക്വാളിറ്റി ഓഡിയോസ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അഡാപ്റ്റർ തന്നെയാണിത്. ഓസ്മോ ആക്ഷൻ ക്യാമറ യൂസ് ചെയ്യുന്നവർക്ക് ഈ അഡാപ്റ്റർ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ഓഡിയോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സൈനോവ ഓഡിയോ അഡാപ്റ്ററിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഓസ്മോ ആക്ഷൻ ക്യാമറയുടെ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവരാണെങ്കിൽ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് ഇത് എത്തിക്കുക. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം.